നമസ്കാരം. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. നിരവധി പേർ CPM നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നുമൊക്കെ BJP വന്നുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നുണ്ട്, BJP നിന്ന് മറ്റു പാർട്ടികളിലേക്കും പോകുന്നുണ്ട്. ഇതൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾ മറ്റ് മേഖലകളിലേക്ക് മറ്റ് പാർട്ടികളിലേക്ക് പോകുമ്പോൾ അത് വാർത്തയാകും. നേരത്തെ BJP ചുമതലയുണ്ടായിരുന്ന OK Vasu എന്ന് പറയുന്ന വ്യക്തി സ്ഥാനമോഹിയായി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഇപ്പോൾ അദ്ദേഹം BJP നിന്ന് CPM പോയത് ഒക്കെ വലിയ വാർത്തയായിരുന്നു. അങ്ങനെ പലരും ഇങ്ങോട്ടും BJP വന്നിട്ടുണ്ട്, BJP നിന്ന് അങ്ങോട്ടും പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ആളുകളോ അവരുടെ വേണ്ടപ്പെട്ടവരോ ആകുമ്പോൾ അത് ഒരു വാർത്തയാണ്. പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, പാട്ടെല്ലാവർക്കും ഇപ്പോൾ കാണാതെ അറിയാം. കാരണം കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ ഇതുപോലെ കൊണ്ടുപോയി അവിടെ വയ്യാതെ കിടക്കുന്ന, കൂത്തുപറമ്പ് വെടിവെപ്പിൽ ശരീരം തളർന്നു കിടക്കുന്ന CPM ജീവിക്കുന്ന രക്തസാക്ഷിയായ സഖാവ് പുഷ്പന്റെ കിടക്കക്കരികിൽ നിന്നുകൊണ്ട് കൊച്ചുകുട്ടികൾ ഈ പാട്ട് ഉറക്ക പാടുന്നതും അദ്ദേഹം അസഹിഷ്ണുതയോടെ അദ്ദേഹത്തിന്റെ മുഖമൊക്കെ വല്ലാതാകുന്നതും ഒക്കെ വീഡിയോയിൽ കണ്ടിരുന്നു. CPM പറയുന്നത് അദ്ദേഹം സന്തോഷം കൊണ്ടും അതുപോലെ തന്നെ ആ വിപ്ലവ വീര്യം കൊണ്ടുമൊക്കെ കിടന്ന് ഞെളിപിരി കൊള്ളുന്നതാണ് എന്നൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ട്രോളുകളൊക്കെ കണ്ടു. പുഷ്പനെ എണീറ്റ് നിൽക്കാൻ സാധിക്കുമെങ്കിൽ ഇവരെയൊക്കെ തല്ലി ഓടിച്ചേനെ എന്നൊക്കെ ചില ട്രോളുകളും കണ്ടു. പുഷ്പന്റെ സഹോദരൻ ശശി എന്ന് പറയുന്ന വ്യക്തി ഇതാ BJP എത്തിയിരിക്കുന്നു. സഖാവ് പുഷ്പന്റെ സഹോദരൻ സഖാവ് ശശി ഇനി BJP ഭാഗമാണ്. ഇങ്ങനെ നിരവധി അനവധി പേരാണ് ഇപ്പോൾ BJP എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് മുന്നണികളെയും, കോൺഗ്രസിനെയും CPM അവർ നേതൃത്വം നൽകുന്ന മുന്നണികളെയും മടുത്തിട്ടായിരിക്കാം ഇവർ BJP വരുന്നത്. അതിന്റെ കാര്യവും കാരണവും ഒക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് സഖാവായിരുന്ന ശ്രീ ശശിയുടെ വിശേഷങ്ങൾ, നമ്മുടെ പുഷ്പന്റെ സഖാവ് പുഷ്പന്റെ സഹോദരന്റെ വിശേഷങ്ങൾ ഒന്ന് നോക്കാം. കൂത്തുപറമ്പ് വെടിവെപ്പിലെ CPM ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പന്റെ സഹോദരൻ ശശി BJP ചേർന്നു. CPM സജീവ പ്രവർത്തകനായിരുന്ന അദ്ദേഹം പാർട്ടിക്ക് ഇരട്ടത്താപ്പാണ്, CPM ഇരട്ടത്താപ്പ് നയമാണ് CPM കാണിക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചു. BJP സജീവമായി പ്രവർത്തിക്കാനാണ് തന്റെ തീരുമാനമെന്ന് അംഗത്വമെടുത്ത ശേഷം അദ്ദേഹം വ്യക്തമാക്കി. കണ്ണൂരിൽ BJP തലശ്ശേരി മണ്ഡലം ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം അംഗത്വമെടുത്തത്. BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ശശിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇനിയും കൂടുതൽ ആളുകൾ BJP എത്തിച്ചേരുമെന്നും കൂടുതൽ കാര്യങ്ങൾ പരസ്യമായി പിന്നീട് പറയാമെന്നും അഡ്വക്കേറ്റ് പ്രകാശ് ബാബു വ്യക്തമാക്കി. 1994 നവംബർ 25 സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് DYFI നടത്തിയ പ്രതിഷേധ പ്രകടനം സംഘർഷത്തിലേക്ക് നീങ്ങുകയും പോലീസ് നടത്തിയ വെടിവെപ്പിൽ പുഷ്പനെ വെടിയേറ്റു. കഴുത്തിൽ പിന്നിലേറ്റ വെടിയുണ്ട അദ്ദേഹത്തിന്റെ സുഷുമ്ന നാഡിക്ക് പ്രഹരമേൽപ്പിച്ചു. കഴുത്തിന് താഴേക്ക് തളർന്നുപോയി. അന്ന് കിടപ്പിലായതാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അന്ന് തൊട്ട് ഇന്ന് വരെ CPM സ്വൈരം കൊടുത്തിട്ടില്ല. ഏത് ഇലക്ഷൻ വരുമ്പോഴും അദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട്, അതായത് അദ്ദേഹത്തിന്റെ ആ അവസ്ഥ പൊക്കിപ്പിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ് CPM പരിപാടി. നമ്മുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ പാട്ടൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊന്നല്ല, പലവട്ടം പാടിക്കും, കുട്ടികളെ കൊണ്ട് പാടിക്കും, അതുപോലെ തന്നെ മുതിർന്നവർ പാടും, സെൽഫി എടുക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തെയും ഒക്കെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ഇവിടെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലൊക്കെ പോയി ചികിത്സിക്കുന്ന അത്രയും പണമൊന്നും വേണ്ടിവരില്ലായിരിക്കാം ചിലപ്പോൾ ഈ ചികിത്സയ്ക്ക് എന്ന് തോന്നുന്നു, നമുക്കറിയില്ല. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ട പണം CPM നൽകുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല. ഈ CPM അവസ്ഥ ഇങ്ങനെയാണ്. നമ്മുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിന്റെ കാര്യം അറിയാമല്ലോ. അദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വ്യക്തിപരമായുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല അദ്ദേഹം പ്രവർത്തിച്ചത് എന്നുള്ള തെളിവുകളും അന്വേഷണവും കണ്ടെത്തലുമൊക്കെയാണ് NIA നടത്തിയിരിക്കുന്നത്, ദേശീയ ഏജൻസികൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ പാർട്ടി CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ പാർട്ടി CPM ഒക്കെ അദ്ദേഹത്തെ കൈകഴുകുന്നതാണ്, അദ്ദേഹത്തെ ഒഴിവാക്കുന്നതാണ്, അദ്ദേഹത്തെ മാത്രം കുറ്റപ്പെടുത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. CPM നയം ഇതാണ്, അതായത് അവനവൻ കൂടെ നിൽക്കുമ്പോൾ. ഇത് ഇതിനു മുൻപ് ഒരു അനുഭവം, നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു അനുഭവം പറയാം. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഒരു പ്രമുഖനായ വ്യക്തി, അല്പം പണവും പദവിയും ഒക്കെ ഉള്ള വ്യക്തിയാണ്, അദ്ദേഹം ഒരിക്കൽ CPM ഇടതുപക്ഷത്തിന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അദ്ദേഹത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചു. അദ്ദേഹം തന്നെയാണ് പണം മുടക്കിയത്. പലപ്പോഴും പാർട്ടി ഫണ്ടിലേക്കൊക്കെ ഏതാണ്ട് 700,000 രൂപ അദ്ദേഹം അന്നത്തെ കാലത്ത് ചെലവഴിച്ചു, വർഷങ്ങൾക്ക് മുൻപാണ് ചെലവഴിച്ചു. അദ്ദേഹം നല്ല വൃത്തിയായി തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു, അദ്ദേഹം ഒരു വലിയ ഒരു ജന്മിയൊക്കെ ആയിരുന്നു. തോറ്റു കഴിഞ്ഞപ്പോൾ CPM പറയുകയാണ്, ജയിച്ചാൽ പാർട്ടിക്ക് ഗുണം, തോറ്റാൽ തമ്പ്രാന് പോയി എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അതായത് ജയിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ MLA പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, കാര്യങ്ങളൊക്കെ അതുപോലെയാണ്. പക്ഷേ തോറ്റാൽ അദ്ദേഹത്തിന് മാത്രം പോയി. അതുപോലെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് അവനവന്, അല്ലാതെ അയാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ, അയാൾക്ക് നന്മയുണ്ടാവുകയാണെങ്കിൽ അതിന്റെ സംഭവങ്ങളും അതിന്റെ ഗുണവും ഒക്കെ പാർട്ടിക്ക്. ഇതാണ് CPM നയം.
പിന്നെ എങ്ങനെ ആളുകൾ CPMൽ നിന്ന് കൊഴിഞ്ഞു പോകാതിരിക്കും, CPMൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് പോകാതിരിക്കും? ജനങ്ങൾ, സഖാക്കന്മാർ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇപ്പോൾ തുടർഭരണം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. കിട്ടില്ല എന്ന് സഖാക്കൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടുകൂടി ആയിരിക്കാം ഇങ്ങനെ കോൺഗ്രസിലേക്കും BJPയിലേക്കും ഒക്കെ CPMൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകുന്നത്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ, അത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണ് കേട്ടോ, കാര്യങ്ങൾ അങ്ങനെയാണ് കരുതേണ്ടത്. 100-ാം വാർഷികമൊക്കെ ഇന്നലെ ആഘോഷിച്ചു. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവിധ ആശംസകളും നടന്നുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ താഴെ ചില ട്രോളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു, കമന്റുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി ആശംസിച്ചോ, പാർട്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമായി എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ട്രോളുന്നുണ്ടായിരുന്നു. അതിനെ ഒരു ട്രോളായി മാത്രം കണ്ടാൽ മതി. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ നിലനിൽക്കട്ടെ. പക്ഷേ പാർട്ടിയുടെ നയങ്ങളും കാര്യങ്ങളും ഒക്കെ കുറേയേറെ മാറേണ്ടതുണ്ട്, കുറേയേറെ തിരുത്തേണ്ടതുണ്ട്. കൊലപാതകവും അതുപോലെയുള്ള അക്രമ സംഭവ പരമ്പരകളും അതുപോലെ പിടിച്ചടക്കലും ഒക്കെയാണ് ഇപ്പോൾ പാർട്ടിയുടെ നയം. കോർപ്പറേറ്റ് വൽക്കരണവും ഒക്കെയാണ്, ബിസിനസ്സും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ഒക്കെയാണ് പാർട്ടിയുടെ ചില നയങ്ങൾ. പിന്നെ ഇടത് ജിഹാദി കൂട്ടുകെട്ടിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഒക്കെ ഒന്ന് മാറ്റിവെക്കുകയാണെങ്കിൽ ചിലപ്പോൾ CPM രക്ഷപ്പെട്ടേക്കും. ഒരു പ്രതീക്ഷ മാത്രമാണ് കേട്ടോ. എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകും എന്നാണ് സൂചന, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ. ഇതിനകത്ത് ഒരുപാട് ഇതുപോലെയുള്ള മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരുപാട് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. പക്ഷേ അവയൊന്നും അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇതിപ്പോൾ സഖാവ് പുഷ്പന്റെ സഹോദരനായതുകൊണ്ട് മാത്രമാണ് ഇതിന് വാർത്താ പ്രാധാന്യം ലഭിച്ചത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.